Hi friends, welcome to my channel. Now, we are going to talk about closed circuit and open circuit. Simply, I am going to talk about a demonstration. I am going to skip the video. We have a circuit. I have a battery. This battery is positive and negative. Positive and negative. Okay? ഇവര് പോസിറ്റീവ് നെഗറ്റീവ് എന്ന് അടയാളപ്പെടുത്തുന്നത് ഇവിടെ പ്ലസ് ഇട്ടാൽ ഈ ഒരു പ്ലസ് ഭാഗത്ത് നമ്മൾ പോസിറ്റീവും അതേപോലെ തന്നെ ഈ നെഗറ്റീവ് ഭാഗത്ത് നമ്മൾ നെഗറ്റീവ് എന്ന് പറയുന്നു ഇങ്ങനെയാണ് നമ്മൾ ഇലക്ട്രോണിക്സിൽ പോയിന്റിനെ ഡിഫൈൻ ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു രണ്ട് കണക്ഷനിൽ നിന്ന് നമ്മൾ രണ്ട് വയർ വെളിയിലേക്ക് എടുക്കുകയാണ് ആ രണ്ട് വയറിൽ നിന്നാണ് നമുക്ക് അടുത്ത ഒരു ഇതിന് വേണ്ടി അടുത്ത ഒരു എലമെൻറ്റിന് വേണ്ടിയിട്ട് പവർ സപ്ലൈ ചെയ്യുന്നത് ഇവിടെ നിന്നാണ് പവർ സപ്ലൈ ചെയ്യുന്നത് അപ്പോൾ നമുക്ക് ഒരു ബൾബ് കൂടി വേണം നമുക്ക് അപ്പോൾ ഞാനൊരു ബൾബ് കൂടി വരിക്കുകയാണ് ഇനി നടുക്ക് ഇവിടെ ഒരു ബൾബ് ഉണ്ട് ഓക്കെ ഇതൊരു ബൾബാണെന്ന് നിങ്ങൾ അസ്യൂം ചെയ്യുക അത്ര ക്ലിയർ ആയിട്ട് ഉണ്ടാവില്ല എന്നാൽ നിങ്ങൾ അസ്യൂം ചെയ്യുക ബൾബാണെന്ന് ഓക്കെ അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ സർക്യൂട്ട് വരുന്നത് ഈ ഒരു സമയത്ത് നമ്മളുടെ ഇലക്ട്രോണിക്സ് അതായത് നമ്മളുടെ ഇലക്ട്രോണിക്സ് ഫ്ലോ ചെയ്യുന്നത് നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്കാണ് ഇലക്ട്രോണിക്സ് ഫ്ലോ ചെയ്യുന്നത് ഓക്കെ നെഗറ്റീവിൽ നിന്ന് ഇലക്ട്രോണിക്സ് പോസിറ്റീവിലേക്കാണ് ഫ്ലോ ചെയ്യുന്നത് ഈ ഒരു സമയത്ത് ഈ ഒരു നെഗറ്റീവിൽ നിന്ന് ഇത് കണക്ട് ചെയ്തിട്ടുണ്ട് ഓക്കെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക അപ്പോൾ ഈ ബൾബ് പ്രകാശിക്കുമോ ഇല്ല എന്തുകൊണ്ടാണ് പ്രകാശിക്കാത്തത് ഇത് തന്നെയാണ് നമ്മൾ ഓപ്പൺ സർക്യൂട്ട് എന്ന് പറയുന്നത് അതായത് ഇവിടെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടല്ലോ ഇവിടെ ഒരു പോസിറ്റീവ് ഉണ്ട് ഈ പോസിറ്റീവ് നെഗറ്റീവ് ഇപ്പോൾ കണക്ട് ആണോ അല്ലല്ലോ അതുകൊണ്ട് അതെന്തായിരിക്കും ഓപ്പൺ സർക്യൂട്ടാണ് എന്തുകൊണ്ടാണ് ഓപ്പൺ സർക്യൂട്ട് എന്ന് പറയാൻ കാരണം ഇവിടെ നിങ്ങൾ കാണുമ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ടാണ് ഉള്ളത് കാരണം ഈ ഒരു സംഭവം അതുപോലെ തന്നെ ഈ ഒരു സംഭവം ജോയിൻ്റ് ആയിട്ടില്ല അതുകൊണ്ടാണ് നമുക്കതിനെ ഓപ്പൺ സർക്യൂട്ട് എന്ന് പറയുന്നത് ഓക്കെ അത് നമുക്ക് ഈ ബൾബ് പ്രകാശിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ അതെന്താണ് ഈ ഒരു ബൾബിൻ്റെ മറ്റേ അറ്റം ഈ ഒരു ബാറ്ററിയുടെ പോസിറ്റീവ് ആയിട്ട് കണക്ട് ചെയ്യാം അപ്പോൾ നമ്മളുടെ ഇലക്ട്രോണിക്സ് ഫ്ലോ ചെയ്യാൻ തുടങ്ങും നെഗറ്റീവിൽ നിന്ന് ബൾബ് വഴി ബൾബിൻ്റെ പോസിറ്റീവ് വഴി സോറി നെഗറ്റീവ് വഴി പോസിറ്റീവിലേക്ക് വരും ആ പോസിറ്റീവിൽ നിന്ന് നേരിട്ട് അടുത്ത പോസിറ്റീവിലേക്ക് പോകും പിന്നെ അത് ലൂപ്പാവും ഇങ്ങനെയാണ് നമ്മുടെ കറണ്ട് അതായത് ഇലക്ട്രോണിക്സ് ഫ്ലോ ചെയ്യുന്നത് ആ ഒരു സമയത്ത് നമ്മുടെ ബൾബ് എന്താവും പ്രകാശിക്കും ഈ ഒരു സമയത്ത് നമ്മുടെ ബൾബ് പ്രകാശിക്കും അല്ലാത്ത സമയത്ത് നമ്മുടെ ബൾബ് പ്രകാശിക്കില്ല ഓക്കെ ഇത് ഓപ്പൺ സർക്യൂട്ടാണ് ഈ ഒരു സമയത്ത് ഇത് ഓപ്പൺ സർക്യൂട്ടാണ് കാരണം ഇതിൻ്റെ നടുക്ക് എന്തും ഇല്ല അതുകൊണ്ടാണ് നമ്മൾ ഓപ്പൺ സർക്യൂട്ട് എന്ന് പറയുന്നത് ഇതൊന്ന് കണക്ട് ചെയ്താൽ ഇപ്പോൾ ഒരു ക്ലോസ്ഡ് സർക്യൂട്ടാണ് കാരണം ഇത് ക്ലോസാണ് ഈ ഒരു സംഭവം ക്ലോസ് ആണ് ഇതിൻ്റെ നടുക്ക് നമുക്കൊരു ഓപ്പണായിട്ട് ഒന്നും കാണാൻ സാധിക്കില്ല അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഒരു ക്ലോസ്ഡ് സർക്യൂട്ട് അതുപോലെ തന്നെ ഓപ്പൺ സർക്യൂട്ട് ആയിട്ട് പറയുന്നത് ഓക്കെ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക മറ്റുള്ളവർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക താങ്ക് യു ഫോർ വാച്ചിങ്